നീരജ് മാധവ് ആദ്യമായി തിരക്കഥ എഴുതിയ ലവകുശ ഇന്ന് പ്രദർശനത്തിനെത്തി. നീരജ് മാധവും അജു വർഗീസും ബിജു മേനോനുമാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങൾ. ഗിരീഷ് മനോയാണ് ചിത്രത്തിന്റെ സംവിധായകൻ. ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണമാണ് ലഭിക്കുന്നത്. ചെന്നൈയിലെ ഒരു ബാറിൽ വെച്ച് കണ്ടുമുട്ടുന്ന തൊഴിലില്ലാത്ത രണ്ട് മലയാളി യുവാക്കൾ, പിന്നീട് നാട്ടിലേക്കുള്ള ഒരു ട്രെയിൻ യാത്ര, അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സംഭവ വികാസങ്ങളും, ഇവരുടെ ജീവിതത്തിൽ മൂന്നാമതൊരാൾ കടന്നു വരുന്നതാണ് ചിത്രത്തിന്റെ കഥാതന്തു. നീരജ് മാധവും അജു വർഗീസുമാണ് രണ്ടു കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ബിജി മേനോന്റെ ജോയ് കാപ്പൻ എന്ന കഥാപാത്രം പ്രേക്ഷകരെ ചിരിപ്പിക്കുന്നു. എന്നാൽ ചില കോമഡി കൗണ്ടറുകളും സന്ദർഭങ്ങളും പലയിടത്തും കല്ലുകടിക്കുന്നുണ്ട്. പല തമാശ രംഗങ്ങളും മുൻപ് കണ്ട പല സിനിമകളെയും ഓർമ്മിപ്പിക്കുന്നു. ദീപ്തി സതിയാണ് ചിത്രത്തിലെ നായിക. ഗോപി സുന്ദറിന്റെ ഗാനങ്ങൾ ശരാശരിയിൽ ഒതുങ്ങി. ബിജു മേനോൻ, അജു വർഗീസ്, നീരജ് മാധവ് എന്നീ താരനിരയും ഒരു മുഴുനീളം ഹാസ്യ ചിത്രവും പ്രതീക്ഷിച്ച് ഈ ചിത്രം കാണാൻ പോകുന്നവർക്ക് നിരാശയായിരിക്കും ഫലം. പുതുമ നിറഞ്ഞ ഒരു തിരക്കഥയോ ചിത്രീകരണമോ അവകാശപ്പെടാനില്ലാതെ ഒരു ശരാശരി സിനിമയായി ഒതുങ്ങുന്നു ഈ ലവകുശ.